ഹായ് ഫ്രണ്ട്സ്, സി മീഡിയയുടെ PSC വൊക്കാബുലറി ബൂസ്റ്റ് പ്രോഗ്രാമിലേക്ക് അവർക്കും സ്വാഗതം. PSC പരീക്ഷ പഠനവുമായി ബന്ധപ്പെട്ട ആറാമത്തെ വീഡിയോ ആയി നാം ചെയ്യുന്നത് ഏറെ പ്രധാനപ്പെട്ട വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. നമുക്കറിയാം, PSC SSC ബാങ്ക് എക്സാം തുടങ്ങി മിക്ക മത്സര പരീക്ഷകളിലും ആവർത്തിക്കാറുള്ള ചോദ്യമാണ് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ. ഈ വീഡിയോയിൽ നാം പരിചയപ്പെടുന്നത് 30-ലധികം വാക്കുകളാണ്. മൂലപദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വാക്കുകൾ പ്രധാനമായും ക്രമപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോക്ക് വരാം. ഒന്നാമത്തെ സെറ്റ് പദങ്ങൾ പരിചയപ്പെടുന്നതിന് മുമ്പേ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് മൂന്ന് വാക്കുകൾ നൽകുകയാണ്. അതിലൊന്നാമത്തേത് ആന്ത്രോപ്പ്, ഹ്യൂമൻ, മാൻ എന്നർത്ഥം, മനുഷ്യൻ. രണ്ടാമത്തേത് ഫിൽ, ടു ലവ്, സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക. മൂന്നാമത്തെ പദമാണ് മിസ്, മിസൈൻ എന്ന പദത്തിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. അതിനർത്ഥം ടു ഹെയ്റ്റ്, വെറുക്കുക. അപ്പോൾ ഈ മൂന്ന് പദങ്ങൾ ഓർമ്മയിൽ വെക്കുക: ആന്ത്രോപ്പ്, ഹ്യൂമൻ, ഫിൽ, ടു ലവ്, മിസ്, ടു ഹെയ്റ്റ്. ഇനി ആദ്യ സെറ്റ് പദങ്ങളിലേക്ക് വരാം. വൺ ഹു ലവ്സ് ഹ്യൂമൻ ബീയിങ്സ്, ഫിലാന്ത്രോപ്പിസ്റ്റ്, മനുഷ്യസ്നേഹി. വൺ ഹു ലവ്സ് ഹ്യൂമൻ ബീയിങ്സ് ഇസ് എ ഫിലാന്ത്രോപ്പിസ്റ്റ്. ലവ് ഓഫ് ഹ്യൂമൻ ബീയിങ്സ്, ഫിലാന്ത്രോപ്പി. ലവ് ഓഫ് ഹ്യൂമൻ ബീയിങ്സ്, ഫിലാന്ത്രോപ്പി, മനുഷ്യ സ്നേഹം. വൺ ഹു ഹേറ്റ്സ് ഹ്യൂമൻ ബീയിങ്സ് ഇസ് എ മിസാന്ത്രോപ്പ്, മനുഷ്യരെ വെറുക്കുന്ന ആളാണ് മനുഷ്യ വിദ്വേഷി, മിസാന്ത്രോപ്പ്. വൺ ഹു ഹേറ്റ്സ് ഹ്യൂമൻ ബീയിങ്സ് ഇസ് എ മിസാന്ത്രോപ്പ്. ഹേറ്റഡ് ടുവേർഡ്സ് ഹ്യൂമൻ ബീയിങ്സ്, മനുഷ്യരോടുള്ള വിരോധം, വിദ്വേഷം, ഇതിനെ മിസാന്ത്രോപ്പി എന്നാണ് പറയുന്നത്. മനുഷ്യ വിദ്വേഷം, ഹേറ്റഡ് ടുവേർഡ്സ് ഹ്യൂമൻ ബീയിങ്സ് ഈസ് കോൾഡ് മിസാന്ത്രോപ്പി. ദ സ്റ്റഡി ഓഫ് ഹ്യൂമൻ റേസ്, കസ്റ്റംസ് ആൻഡ് ബിലീഫ്സ്, മനുഷ്യ രാശിയുടെ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ തുടങ്ങിയവയെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്ര ശാഖയാണ് ആന്ത്രോപ്പോളജി. ആന്ത്രോപ്പോളജിക്ക് മലയാള അർത്ഥം നരവംശ ശാസ്ത്രം എന്നാണ്. ദ സ്റ്റഡി ഓഫ് ഹ്യൂമൻ റേസ്, കസ്റ്റംസ് ആൻഡ് ബിലീഫ്സ് ഇസ് കോൾഡ് ആന്ത്രോപ്പോളജി. ഇനി അടുത്തത്, വൺ ഹു സ്റ്റഡീസ് ആന്ത്രോപ്പോളജി, മനുഷ്യരെ കുറിച്ച് പഠിക്കുന്ന ആള്, അയാളുടെ പേരാണ് ആന്ത്രോപ്പോളജിസ്റ്റ്. വൺ ഹു സ്റ്റഡീസ് ആന്ത്രോപ്പോളജി ഈസ് ആന്ത്രോപ്പോളജിസ്റ്റ്. അപ്പൊ ഈ പദങ്ങൾ ഒന്നുകൂടി ഓർമ്മയിലേക്ക് കൊണ്ടുവരാം: ഫിലാന്ത്രോപ്പി, ഫിലാന്ത്രോപ്പിസ്റ്റ്, മിസാന്ത്രോപ്പ്, മിസാന്ത്രോപ്പി, ആന്ത്രോപ്പോളജി ആൻഡ് ആന്ത്രോപ്പോളജിസ്റ്റ്. ഫിലാന്ത്രോപ്പിസ്റ്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യസ്നേഹി, ഫിലാന്ത്രോപ്പി മനുഷ്യസ്നേഹം, മിസാന്ത്രോപ്പ് മനുഷ്യ വിദ്വേഷി, മിസാന്ത്രോപ്പി മനുഷ്യ വിദ്വേഷം, മനുഷ്യ വിരോധം, ആന്ത്രോപ്പോളജി നരവംശ ശാസ്ത്രം, ആന്ത്രോപ്പോളജിസ്റ്റ് നരവംശ ശാസ്ത്രജ്ഞൻ. അടുത്തതായിട്ട് രണ്ടാമത്തെ സെറ്റിലേക്ക് വരാം. ഓർത്തു വെക്കേണ്ട ഒരു പദം ഇതിലുമുണ്ട്, തിയോ എന്നാണ്. ദ തിയോ, തിയോ മീൻസ് ഗോഡ് ഓർ റിലേറ്റഡ് ടു ഗോഡ്. ഇപ്പൊ ദൈവം, ദൈവവുമായി ബന്ധപ്പെട്ടത് എന്നാണ് ഈ മൂലപദത്തിന് അർത്ഥം. ഇപ്പോ പദങ്ങളിലേക്ക് എത്താം. എ ബിലീഫ് ഇൻ ദി എക്സിസ്റ്റൻസ് ഓഫ് ഗോഡ്, തിയേയിസം. ദൈവത്തിന്റെ നിലനിൽപ്പിലുള്ള വിശ്വാസം അല്ലെങ്കിൽ ദൈവത്തിലുള്ള വിശ്വാസം, അതിനെ തിയേയിസം എന്നാണ് പറയുന്നത്. തിയോ തിയേയിസം,
ദൈവ വിശ്വാസം എന്നാണ് മലയാളാർത്ഥം. വൺ ഹു ബിലീവ്സ് ഇൻ ദി എക്സിസ്റ്റൻസ് ഓഫ് ഗോഡ് ഈസ് എ തീസ്റ്റ്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളെ പറയുന്നത് തീസ്റ്റ്, ദൈവവിശ്വാസി എന്നാണ്. അടുത്ത പദം ഡിസ്ബിലീഫ് ഇൻ ദി എക്സിസ്റ്റൻസ് ഓഫ് ഗോഡ്, എത്തീസം. തീസം എന്നുള്ളതിന് ഓപ്പോസിറ്റാണ് എത്തീസം. തീസം ദൈവവിശ്വാസം, എത്തീസം ദൈവനിരാസം അല്ലെങ്കിൽ നിരീശ്വരവാദം. വൺ ഹു ഡസൻ്റ് ബിലീവ് ഇൻ ദി എക്സിസ്റ്റൻസ് ഓഫ് ഗോഡ്, ദൈവത്തിൽ വിശ്വസിക്കാത്ത ആൾ, അവരെ പറയുന്നത് എത്തീസ്റ്റ് എന്നാണ്. അപ്പൊ തീസ്റ്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് എത്തീസ്റ്റ് വരും. തീസ്റ്റ് മീൻസ് ദൈവവിശ്വാസി, എത്തീസ്റ്റ് ദൈവനിഷേധി, നിരീശ്വരവാദി. ബിലീവ് ഇൻ എ സിംഗിൾ ഗോഡ്, മോണോതീസം. മോണോ എന്ന് പറഞ്ഞാൽ സിംഗിൾ ആണ്, തീസം വിശ്വാസം, ദൈവവിശ്വാസം. ഏക ദൈവവിശ്വാസത്തെയാണ് മോണോതീസം എന്ന് പറയുന്നത്. ബിലീഫ് ഇൻ belief that there is more than one god, onniladhiyam devam undennu vishwasikkunna sambhavathe polytheism ennanu parayunnathu. appo monotheism ega deiva vishwasam, polytheism bahu deiva vishwasam. adutathu one who believes that god is present in all natural things. appo പ്രകൃതിയിലുള്ള സർവ വസ്തുക്കളിലും ദൈവ സാന്നിധ്യം കുടികൊള്ളുന്നു എന്നുള്ള വിശ്വാസമാണ്, അത്തരം വിശ്വാസിയാണ് പാന്തിയസ്റ്റ്. പാന്തിയസ്റ്റിന് മലയാളത്തിൽ അദ്വൈതവാദി, ബ്രഹ്മവാദി എന്നൊക്കെ പറയാം. അപ്പോൾ ഈ വിഭാഗത്തിൽ ഏതാനും വാക്കുകൾ കൂടി വരുന്നുണ്ട്. അതിനു മുമ്പേ നമുക്കിതൊന്ന് റിവിഷൻ നടത്താം. തീസം ദൈവവിശ്വാസം, തീസ്റ്റ് ദൈവവിശ്വാസി, എത്തീസം ദൈവനിരാസം, ദൈവനിഷേധം, എത്തീസ്റ്റ് ദൈവനിഷേധി. മോണോതീസം ഏകദൈവ വിശ്വാസം, പോളിതീസം ബഹുദൈവ വിശ്വാസം, അടുത്തത് പാന്തേയിസ്റ്റ് ബ്രഹ്മവാദം, പ്രകൃതിയിലുള്ള സർവചരാചരങ്ങളിലും ദൈവ സാന്നിധ്യം കുടികൊള്ളുന്നു എന്നുള്ള വിശ്വാസമാണ് പാന്തേയിസം. പാന്തിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്തരം വിശ്വാസിയാണ്. ബിലീഫ് ദാറ്റ് ഗോഡ് ഈസ് പ്രസൻറ്റ് ഇൻ ഓൾ നാച്ചുറൽ തിങ്സ് ഈസ് കോൾഡ് പാന്തേയിസം, അദ്വൈതവാദം. ഇനി അടുത്തത് സ്റ്റഡി ഓഫ് റിലീജിയൻസ് ആൻഡ് ബിലീഫ്സ്, മതങ്ങളെക്കുറിച്ച് വിശ്വാസങ്ങളെക്കുറിച്ച് ഉള്ള പഠനമാണ് തിയോളജി. തിയോളജി എന്ന് പറഞ്ഞാൽ ദൈവശാസ്ത്രമാണ്. വൺ ഹു സ്റ്റഡീസ് തിയോളജി ഈസ് കോൾഡ് എ തിയോളജിയൻ. ദൈവശാസ്ത്ര പണ്ഡിതനെയാണ് തിയോളജിയൻ എന്ന് പറയുന്നത്. വൺ ഹു സ്റ്റഡീസ് തിയോളജി ഈസ് എ തിയോളജിയൻ. ഗവൺമെൻറ് ഓഫ് എ കൺട്രി ബൈ റിലീജിയസ് ലീഡേഴ്സ്, പുരോഹിതന്മാര് ഭരിക്കുന്ന രാജ്യം, അത്തരം ഭരണം പറയപ്പെടുന്നത് തിയോക്രസി എന്നാണ്, മതാധിഷ്ഠിത ഭരണമാണ് തിയോക്രസി. വൺ ഹു ഈസ് നോട്ട് ഷുവർ അബൌട്ട് ഗോഡ്സ് എക്സിസ്റ്റൻസ്, ദൈവത്തിന്റെ നിലനിൽപ്പിൽ സംശയമുള്ള ആള് അല്ലെങ്കിൽ വിശ്വാസം പോരാത്ത ആള്, സംശയാലു ആയിട്ടുള്ള ആള്, അദ്ദേഹത്തിന് അത്തരം ആളുകളുടെ പേരാണ് അഗ്നോസ്റ്റിക്. അഗ്നോസ്റ്റിക് എന്ന് പറഞ്ഞാൽ ദൈവം നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതിൽ സംശയിക്കുന്നയാളാണ് അഗ്നോസ്റ്റിക്. ഇതുമായിട്ട് ബന്ധമുള്ള മറ്റൊരു പദമാണ് ഹെററ്റിക്, വൺ ഹു ഈസ് അഗൈൻസ്റ്റ് റിലിജിയൻ, മതത്തിനോട് എതിർപ്പുള്ള ആളാണ്
തെററ്റിക് ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ നമുക്ക് ഒന്നുകൂടി റിവൈസ് ചെയ്യാം. പാന്തേയിസ്റ്റ്, അദ്വൈതവാദി, തിയോളജി, ദൈവശാസ്ത്രം, തിയോളജിയൻ, ദൈവശാസ്ത്ര പണ്ഡിതൻ, തിയോക്രസി, മതാധിഷ്ഠിത ഭരണം, അതേപോലെ ദൈവമുണ്ടോ എന്ന് സംശയിക്കുന്ന ആള് അഗ്നോസ്റ്റിക്, മതവിരോധിയായിട്ടുള്ള ആളുകളെ ഹെററ്റിക് എന്നും പറയും. ഇനി നമുക്ക് മറ്റ് മൂന്നാമത്തെ സെറ്റ് പദങ്ങളിലേക്ക് വരാം. ഇതിൽ ഓംനി എന്നുള്ള വാക്കുകൊണ്ട് തുടങ്ങുന്ന പദങ്ങളാണ്. ഓംനി മീൻസ് ഓൾ. അപ്പോ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ വിത്ത് ഓംനി. വൺ ഹൂ ഈസ് ഓൾ പവർഫുൾ ഈസ് കോൾഡ് ഓംനിപൊട്ടൻറ്റ്. വൺ ഹൂ ഈസ് ഓൾ പവർഫുൾ, സർവശക്തൻ, ഓംനിപൊട്ടൻറ്റ്. വൺ ഹൂ ഈസ് പ്രസൻറ്റ് എവ്രിവെയർ, ഓംനിപ്രസൻറ്റ്. വൺ ഹൂ ഈസ് പ്രസൻറ്റ് എവ്രിവെയർ ഈസ് ഓംനിപ്രസൻറ്റ്, സർവവ്യാപി. അടുത്തത് വൺ ഹൂ നോസ് എവ്രിതിങ്. ഇത്തരം ആളുകൾ പറയുന്നതാണ് ഓംനിസിയൻറ്റ്. വൺ ഹൂ നോസ് എവ്രിതിങ്, സകല കാര്യങ്ങളും അറിയുന്ന ആളെ പറയുന്നത് സർവജ്ഞാനി എന്നാണ്. ഈ മൂന്ന് പദങ്ങളും ദൈവത്തിൻ്റെ അഡ്ജക്റ്റീവ്സ് ആയിട്ട് പറയപ്പെടുന്നതാണ്. ഓംനിപൊറ്റൻറ്റ്, ഓംനിപ്രസൻറ്റ് ആൻഡ് ഓംനിസിയൻറ്റ്. ഓംനിപൊറ്റൻറ്റ് സർവശക്തൻ, ഓംനിപ്രസൻറ്റ് സർവവ്യാപി, ആൻഡ് ഓംനിസിയൻറ്റ് സർവജ്ഞാനി. മറ്റൊരു പദമാണ് ഈറ്റിംഗ് ഓൾ ടൈപ്സ് ഓഫ് ഫുഡ് പ്ലാന്റ്സ് ആൻഡ് മീറ്റ്. ചെടികൾ, മാംസം തുടങ്ങിയവയൊക്കെ ഭക്ഷിക്കുന്ന ആനിമൽസിനെ പറയുന്ന പേരാണ് ഓംനിവറസ്. മിശ്രബുക്ക് എന്ന് പറയാം. എക്സിസ്റ്റിംഗ് ഓർ ബീയിങ് എവ്രിവെയർ അറ്റ് ദ സെയിം ടൈം. അപ്പോൾ ഓംനിയായിട്ട് തുടങ്ങുന്ന വാക്കല്ല, എന്നാൽ തന്നെയും ഓംനിപ്രസൻ്റ് എന്നുള്ളതിനോട് സാദൃശ്യം തോന്നുന്ന ഒരു പദമാണ് യുബിക്യുറ്റസ്. യുബിക്യുറ്റസ്, എക്സിസ്റ്റിംഗ് ഓർ ബീയിങ് എവ്രിവെയർ അറ്റ് ദ സെയിം ടൈം, ഒരേ സമയം തന്നെ പല സ്ഥലങ്ങളിലും സാന്നിധ്യം ഉണ്ടാക്കുന്നതിനെയാണ് യുബിക്യുറ്റസ് എന്ന് പറയുന്നത്. ഒരേ സമയം എല്ലായിടത്തുമുള്ള എന്ന അർത്ഥം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എ യൂബിക്യുറ്റസ് ഫാഷൻ, എല്ലായിടത്തുമുള്ള, പല രാജ്യങ്ങളിലും ഒരേ സമയത്തുള്ള ഫാഷൻ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി എ യൂബിക്യുറ്റസ് ഫാഷൻ എന്ന് പറയാം. അപ്പോൾ ഈ ഒരു വിഭാഗത്തിൽ നമ്മൾ പരിചയപ്പെട്ടത് പ്രധാനമായും നാല് പദങ്ങളാണ്. അതോടൊപ്പം തന്നെ യൂബിക്യുറ്റസ് എന്ന വാക്കും. ഓംനിപൊറ്റൻറ്റ്, സർവശക്തൻ, ഓംനിപ്രസൻറ്റ്, സർവവ്യാപി, ഓംനിസിയൻറ്റ്, സർവജ്ഞാനി, ഓംനിവറസ്, മിശ്ര ബുക്ക്, എല്ലാ കാര്യങ്ങളും ഭക്ഷിക്കുന്ന, സകല കാര്യങ്ങളും ഭക്ഷിക്കുന്ന ആളുകളെയാണ് അല്ലെങ്കിൽ മൃഗങ്ങളെയാണ് ഓംനിവറസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത സെറ്റ് ഓഫ് വേർഡ്സ്, വോറസ് എന്നുള്ള റൂട്ട് വേർഡിനെ, വേർഡിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. വോറസ് മീൻസ് ഈറ്റിംഗ്. അപ്പൊ ഏതൊക്കെയാണ് ആ പദങ്ങൾ എന്ന് നോക്കാം. ആനിമൽസ് ഈറ്റിംഗ് ഓൺലി പ്ലാന്റ്സ്, മരങ്ങൾ, ഇലകൾ മാത്രം ഭക്ഷിക്കുന്ന മൃഗങ്ങളെ ഹെർബിവറസ് എന്നാണ് പറയുന്നത്. ഹെർബിവറസ്, ആനിമൽസ് ഈറ്റിംഗ് ഓൺലി പ്ലാന്റ്സ്. Animals eating meat, carnivorous. Carni means flesh, voracious eating, flesh eating. അപ്പോൾ herbivorous സസ്യഭുക്കായ മൃഗം, carnivorous മാംസഭുക്കായിട്ടുള്ള മൃഗം. Eating all types of food, plants and meat, omnivorous. നേരത്തെ നമ്മൾ പരിചയപ്പെട്ട പദമാണ് ഓംനിവറസ്.
എല്ലാ വിധത്തിലുമുള്ള ഭക്ഷണം ആഹരിക്കുന്ന മൃഗങ്ങളെയാണ് ഓംനിവോറസ് എന്ന് പറയുന്നത്. മിശ്രഭുക്ക്. ആനിമൽസ് ദാറ്റ് ഈറ്റ് ഇൻസെക്ട്സ്. ഇൻസെക്ട്സിനെ, പ്രാണികളെ ഭക്ഷിക്കുന്ന മൃഗങ്ങളെയാണ് ഇൻസെക്റ്റിവറസ് എന്ന് പറയുന്നത്. ഇൻസെക്റ്റിവറസ്, കീടഭക്ഷക എന്ന് മലയാളാർത്ഥം. ഈ വോറസുമായിട്ട് ബന്ധപ്പെട്ടതല്ല, നമ്മൾ ചർച്ച ചെയ്ത വാക്കുകളുമായിട്ട് നേരിയ ബന്ധമുള്ളത് കൊണ്ട് പരിചയപ്പെടുത്തുകയാണ്. എ പേഴ്സൺ ഈറ്റിംഗ് നോ മീറ്റ് ഓർ ഫിഷ്, മാംസമോ മത്സ്യമോ കഴിക്കാത്ത ആള്. വെജിറ്റേറിയൻ നമുക്ക് പരിചയമുള്ള പദമാണ്. ആനിമൽസ് ദാറ്റ് ഈറ്റ് ഓൺലി ഫിഷ്, ഇനി മത്സ്യം മാത്രം കഴിക്കുന്ന ആഹരിക്കുന്ന മൃഗങ്ങളെ പേര് പിസിവോറസ്. ഇനി അടുത്ത സെറ്റ് പദങ്ങൾ റൂട്ട് അടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്തിയതല്ല, ഈയൊരു പാർട്ടിൽ തന്നെ ഉൾപ്പെടുത്തണം എന്നുള്ളത് കൊണ്ട് അവസാനമായിട്ട് ഉൾപ്പെടുത്തിയതാണ്. വളരെ പരിചയമുള്ള പദങ്ങളാണ്. ഏതൊക്കെയാണവ എന്ന് നോക്കാം. എ പേഴ്സൺ ഹു നോസ് മെനി ലാംഗ്വേജസ് ഈസ് കോൾഡ് പോളിഗ്ലോട്ട്. എ പേഴ്സൺ നോസ് മെനി ലാംഗ്വേജസ് പോളിഗ്ലോട്ട്. ഒരുപാട് ഭാഷകൾ സംസാരിക്കുന്ന ആളാണ് ബഹുഭാഷി, പോളിഗ്ലോട്ട്. One who collects postage stamps, philatelist. ഇപ്പോ ഫിൽ എന്നുള്ള പദം നേരത്തെ നമുക്കറിയാവുന്നതാണ്. ഫിൽ മീൻസ് സ്നേഹം. ഫിലാറ്റലിസ്റ്റ്, സ്റ്റാമ്പ് ശേഖര തൽപരൻ. സ്റ്റാമ്പുകൾ ശേഖരിക്കാൻ താല്പര്യമുള്ള ആള്, അത്തരം സ്റ്റാമ്പുകൾ കളക്ട് ചെയ്യുന്ന ആളാണ് ഫിലാറ്റലിസ്റ്റ് എന്ന് പറയുന്നത്. അടുത്തത് വൺ ഹു കമ്പൈൽസ് എ ഡിക്ഷണറി, ലെക്സിക്കോഗ്രാഫർ. നിഘണ്ടു കർത്താവിനെയാണ് ലെക്സിക്കോഗ്രാഫർ എന്ന് പറയുന്നത്. ലെക്സിക്കൻ മീൻസ് ഡിക്ഷണറി, നിഘണ്ടു കർത്താവ് ആണ് ലെക്സിക്കോഗ്രാഫർ. അടുത്തത് സൊംനാംബുലിസ്റ്റ്, വൺ ഹു വാക്സ് ഇൻ വൺ സ്ലീപ്പ്. നിദ്രാടകൻ, ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന ആളാണ് സൊംനാംബുലിസ്റ്റ്. അവസാന പദം വൺ ഹു മേക്സ് ആൻഡ് സെൽസ് കേക്സ് ആൻഡ് സ്വീറ്റ്സ്. വൺ ഹു മേക്സ് ആൻഡ് സെൽസ് കേക്സ് ആൻഡ് സ്വീറ്റ്സ് ഇസ് കോൾഡ് കൺഫെക്ഷണർ. പലഹാരം വിൽക്കുന്നയാള്, പലഹാരം ഉണ്ടാക്കി വിൽക്കുന്നയാളൊക്കെയാണ് കൺഫെക്ഷണർ എന്ന് പറയുന്നത്. അപ്പൊ അവസാനമായിട്ടുള്ള ഈ സെറ്റിൽ നമ്മൾ പരിചയപ്പെട്ടത് പോളിഗ്ലോറ്റ്, ബഹുഭാഷി, ബഹുഭാഷ സംസാരിക്കുന്ന ആള്, ഫിലാറ്റലിസ്റ്റ്, സ്റ്റാമ്പ് ശേഖരണം നടത്തുന്ന ആള്, ലെക്സിക്കോഗ്രാഫർ ഡിക്ഷണറികൾ കമ്പയർ ചെയ്യുന്ന ഉണ്ടാക്കുന്ന ആള്, സൊംനാംബുലിസ്റ്റ്, നിദ്രാടകൻ, ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന ആള്, അവസാനമായിട്ട് കൺഫെക്ഷണർ, പലഹാരം ഉണ്ടാക്കി വിൽക്കുന്നയാള്. അപ്പോൾ ഇത്രയും പദങ്ങളാണ് നമ്മൾ ഈ പാർട്ട് വണ്ണിൽ, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ പാർട്ട് വണ്ണിൽ പരിചയപ്പെടുന്നത്. ഒരു റീക്യാപ്പ് ചെയ്യുകയാണെങ്കിൽ, ഇന്ന് നമ്മൾ നോക്കിയ പദങ്ങൾ, ഒന്ന് ആന്ത്രോപ്പ്, ഹ്യൂമൻ എന്നർത്ഥം. രണ്ടാമത്തേത് ഫിൽ, സ്നേഹം, ടു ലവ്. ദെൻ മിസ്, ടു ഹേറ്റ്. ആദ്യ സെറ്റിൽ പരിചയപ്പെട്ട പദങ്ങൾ ഇതൊക്കെയായിരുന്നു. ഫിലാന്ത്രോപ്പിസ്റ്റ്, മനുഷ്യസ്നേഹി. ഫിലാന്ത്രോപ്പി, മനുഷ്യസ്നേഹം. മിസാന്ത്രോപ്പ്, മനുഷ്യവിദ്വേഷി. മിസാന്ത്രോപ്പി, മനുഷ്യവിദ്വേഷം. ആന്ത്രോപ്പോളജി, നരവംശാസ്ത്രം. ആന്ത്രോപ്പോളജിസ്റ്റ്, നരവംശാസ്ത്രജ്ഞൻ. രണ്ടാമത്തെ സെറ്റ് തിയോ എന്ന ഗ്രീക്ക് പദവുമായി ബന്ധപ്പെട്ട വാക്കുകളായിരുന്നു. അവ തീസം, ദൈവവിശ്വാസം. തീസ്റ്റ്, ദൈവവിശ്വാസി. എത്തീസം, ദൈവനിരാസം, നിരീശ്വരവാദം. എത്തീസ്റ്റ്, നിരീശ്വരവാദി. പോളിതീസം, ബഹുദൈവവാദം. മോണോതീസം, ഏകദൈവ വിശ്വാസം. പാന്തേയിസം, അദ്വൈതവാദം. പാന്തേയിസ്റ്റ്, അദ്വൈതവാദി.
തിയോളജി ദൈവശാസ്ത്രം, തിയോളജിയൻ ദൈവശാസ്ത്ര പണ്ഡിതൻ, തിയോക്രസി മതാധിഷ്ഠിത ഭരണം, അഗ്നോസ്റ്റിക് ആജ്ഞേയവാദി, സംശയാലു അവിശ്വാസി, ദൈവം നിലനിൽക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന ആൾ, ഹെററ്റിക് നാസ്തികൻ അല്ലെങ്കിൽ മതധിക്കാരി, മതവിരോധി. മൂന്നാമത്തെ സെറ്റ് ഓംനി എന്നുള്ള പദത്തിനെ ബേസ് ചെയ്തുകൊണ്ടുള്ളതാണ്. ഓംനി മീൻസ് ഓൾ. ഓംനിപൊട്ടൻ്റ് സർവശക്തൻ, ഓംനിപ്രസൻ്റ് സർവവ്യാപി, ഓംനിസിയൻ്റ് സർവജ്ഞാനി, ഓംനിവോറസ് മിശ്രബുക്ക്, യുബിക്യൂട്ടസ് ഒരേ സമയം എല്ലായിടത്തും ഉള്ള. നാലാമത്തെ സെറ്റ് വോറസ് എന്നുള്ള പദത്തെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. വോറസ് മീൻസ് ഈറ്റിംഗ്. അതില് ഹെബീവറസ് സസ്യബുക്കായ മൃഗം, കാർണിവറസ് മാംസബുക്കായ മൃഗം, ഓംനിവറസ് മിശ്രബുക്കായിട്ടുള്ള മൃഗം, ഇൻസെക്ടിവറസ് കീടഭക്ഷക, കീടങ്ങളെ മാത്രം ഭക്ഷിക്കുന്ന മൃഗങ്ങൾ, വെജിറ്റേറിയൻ സസ്യബുക്ക്, പിസിവോറസ് മത്സ്യാഹാരി. അവസാനത്തെ സെറ്റ് പോളിഗ്ലോറ്റ്, ഫിലാറ്റലിസ്റ്റ്, ലെക്സിക്കോഗ്രാഫർ, സോംനാംബുലിസ്റ്റ് ആൻഡ് കൺഫക്ഷൻ. ഇത്രയും പദങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഇതിൻ്റെ ബാക്കി പാർട്ട് ടു ആയിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടെങ്കിൽ, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പറ്റുമെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഓൾ.